നമസ്കാരം എല്ലാവർക്കും. സൗബർണി ആർട്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൊച്ചു കൂട്ടുകാർക്കായിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അവരെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഫ്ലവർ വേസ് അല്ലെങ്കിൽ തന്നെ നമുക്കൊരു പെൻ ഹോൾഡറായിട്ട് ഉപയോഗിക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഫിബ്രസാണ്, ക്രിസ്റ്റൽ ഫിബ്രസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ ഹീറോസിൻ്റെ, സൂപ്പർ ഹീറോസിൻ്റെ ഒക്കെ ഫോട്ടോസ് ഉപയോഗിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെയൊരു മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ബോർഡർ വർക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ബോട്ടിൽ ആർട്ടിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള ഫിബിൾസാണ്. ഈ ഫിബിൾസ് ആർട്ടിഫിഷ്യൽ ഫിബിൾസാണ്. ഇത് നമ്മുടെ അക്വേറിയത്തിൽ ഭംഗി കൂട്ടാനായിട്ടൊക്കെ വെക്കുന്ന ഫിബിൾസാണ്. അതുപോലെ തന്നെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഈ ഫിബിൾസ് തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള കളറിൽ ഉണ്ടാക്കാം. എൻ്റെ കയ്യിലുള്ളൊരു ഇതാണ്, ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചെറിയ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വീട്ടിലെ കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടിൽ ആർട്ട് ചെയ്തെടുപ്പിക്കാം. അവരുടെ ഹീറോസ് ഹീറോയിൻസ് ഒക്കെ നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യാം, അവർക്ക് ഇഷ്ടപ്പെട്ടത്. അതിപ്പോൾ ഒന്നുകിൽ ഡോറ അല്ലെങ്കിൽ ബുജി അങ്ങനെയുള്ള അല്ലെങ്കിലൊക്കെ എടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഫിലിം ഹീറോയിൻസ് ഹീറോയിൻസ് അങ്ങനെ ആരെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. അതുപോലെ ഫെവിക്കോള് കുറച്ച് വെള്ളം ഉപയോഗിച്ച് പിന്നാക്കി വെച്ചിരിക്കുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്താലോ. ഇപ്പം നമുക്ക് തിന്നാക്കിയിരിക്കുന്ന ഈ ഒരു ഫെവിക്കോള് നല്ലതുപോലെയുള്ള ബോട്ടിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത്ര കളേഴ്സൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പെപ്പിൾസൊക്കെ വെച്ചിട്ട് ഈ ഒരു ബോട്ടിൽ ആർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു ലുക്കായിരിക്കും ഉണ്ടാവുക. കുട്ടികൾക്ക് വളരെ സന്തോഷമാവുകയും ചെയ്യും. അതേപോലെ രീതിയിലുള്ള നല്ല നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പതുക്കെ ഈ ഒരു ടിഷ്യൂ പേപ്പറൊന്ന് വെച്ച് കവർ ചെയ്യാം. ബോട്ടിൽ ഫുള്ളായിട്ട് തന്നെ ടിഷ്യൂ പേപ്പറുകൊണ്ട് കവർ ചെയ്യണം. കൊച്ചു കൂട്ടുകാർ ചെയ്യുന്ന താഴെ ഞാനിവിടെ ഫെവിക്കോൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. സ്റ്റോൺസൊക്കെ വെക്കുമ്പോഴും ഫെവിക്കോൾ തന്നെയാണ് ഗം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബോട്ടിൽ ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലതുപോലെ കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ബോട്ടിലിവിടെ ഏകദേശം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള പിക്ചേഴ്സ് അത് നമുക്ക് ഈ ഒരു ബോട്ടിലിൽ പ്ലേസ് ചെയ്യാം. ഇപ്പം ബോട്ടിലിന് ഈ ഒരു ബോട്ടിലിന് നാല് സൈഡ്സ് ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട പിക്ചേഴ്സ് വയ്ക്കാം. ആദ്യമായിട്ട് അതാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പെപ്പിൾസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു പിക്ചർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പിക്ചറാണ് ഞാൻ ഈ ബോട്ടിൽ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. നല്ല കളർഫുൾ പിക്ചറൊക്കെ ആവുകയാണെങ്കിൽ നല്ല ഭംഗിയായി ഫ്ലവേഴ്സ് എടുക്കാം. അതുപോലെ തന്നെ ആനിമൽസ് അങ്ങനെയുള്ളതൊക്കെ കുട്ടികൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അതെടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഒരു പിക്ചറാണ് ഞാനിടുന്ന ചേച്ചിയുടെ പിക്ചറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ബോട്ടിലിൻ്റെ ഒരു വശത്തിനനുസരിച്ച് നമ്മൾ വെട്ടിയെടുക്കുക. വെട്ടിയെടുക്കുമ്പോൾ കുറച്ച് സ്പേസ് ഒന്ന് ഇട്ടിട്ട് നമ്മളതിനെ കട്ട് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് ആ പെബിൾസ് വെച്ച് റൗണ്ട് ചെയ്യുമ്പം അതിനകത്ത് ഇരിക്കുകയുള്ളൂ. നല്ലൊരു പിക്ചർ നല്ലതുപോലെ ഇവിടെ ഗ്ലൂ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ ബ്ലൂ കളറിലുള്ള ഈ ഒരു പെബിളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഈ ഫോട്ടോയെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഗ്ലൂ ചെയ്ത് എടുക്കാം.
പെബിൾസ് ചിലത് കുറച്ച് ലോങ് ആയിരിക്കും, ചിലത് നല്ല റൗണ്ട് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം ഏകദേശം ഒരുപോലുള്ള പെബിൾസ് സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട്, റൗണ്ടായി എടുക്കണമെങ്കിൽ ഏകദേശം എല്ലാം കുറച്ചൊന്ന് റൗണ്ടെടുക്കാൻ ശ്രമിക്കും. ഓരോന്നായിട്ട് നമുക്കൊന്ന് ലൈൻ കൊടുക്കാം. പിക്ചറിൽ കിറങ്ങി കിറങ്ങി വരാത്ത രീതിയിൽ ബാക്കിയുള്ള പേപ്പറിലേക്ക് വെക്കുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ഫോട്ടോസ് മുഴുവനായിട്ട് ചെയ്തെടുക്കണം. ഒരു ഫോട്ടോയ്ക്ക് ചുറ്റും ഇതുപോലെ ഒരു ഔട്ട്ലൈൻ നമ്മുടെ ഈ ഒരു പേപ്പിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തൊട്ടടുത്ത രണ്ട് സൈഡും ഈ പേപ്പിൾസ് വെച്ച് ഫിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന പടത്തിലും ഇതുപോലെ ഔട്ട്ലൈൻ കൊടുക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് കാണാം. പിക്ചേഴ്സും എല്ലാം ബോട്ടിൽ നല്ലതുപോലെ ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിക്ചറിനകത്ത് വേണമെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ബോർഡർ കൊടുക്കാനായിട്ട് കുറച്ച് ബീഡ്സ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഗ്ലിറ്റേഴ്സും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഗ്ലിറ്റേഴ്സ് ഉപയോഗിച്ച് കുറച്ചൊരു ഭംഗി കൂട്ടാനായിട്ട് ചെറിയ ചെറിയ ഡോട്ട്സ് അടിയെടുക്കാൻ, ഡിഫറെൻറ്റ് കളേഴ്സുള്ള ബീഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ചെയ്തില്ലെങ്കിലും പ്ലെയിനായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. രണ്ട് സൈഡിലുള്ള ഇതായാലും ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് സൈഡിലും ഒട്ടിച്ചിരിക്കുന്ന നമ്മുടെ പിക്ചറിന് ഒരു ചെറിയ ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട് നമുക്ക് ഒരു ബുൾത്തോട്ട് ഉപയോഗിച്ച് ജസ്റ്റ് കവർ ചെയ്യാം. ഫുള്ളായിട്ട് തന്നെയാണ് കവർ ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റൽ പെബിൾസ് വെച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിൽ വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നെക്കിൽ ഒരു കോട്ടൺ ബോൾ ഉപയോഗിച്ച്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ബോൾ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണാം. വ്യത്യസ്ത രീതിയിലുള്ള കളേഴ്സ് ഉപയോഗിച്ച് ഞാനിവിടെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കളർ ഗ്ലിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബീഡ്സിന് പകരം ഗ്ലിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ബോട്ടിൽ വർക്കുകളൊക്കെ ഭംഗിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ള മറ്റൊരു ബോട്ടിൽ വർക്കാണിത്. ഇവിടെ നമ്മുടെ ഡീപ്പ് ബ്ലൂ കളർ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്ലവർ വെയ്സ് ആയിട്ട് ഉപയോഗിക്കാം, പെൻ ഹോൾഡേഴ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ വളരെ നല്ലൊരു ലുക്കാണ് ഈ ഒരു ബോട്ടിൽ വർക്കിന് ഉള്ളത്. ഇപ്പോൾ ഈ ക്രിസ്റ്റൽ പെബിൾസ് ഉപയോഗിച്ചിട്ടുള്ള സിമ്പിൾ ഈസി ആയിട്ടുള്ള ഈ ഒരു ആർട്ട് വർക്ക് നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൊച്ചു കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല ആർട്ട് വർക്കിനെ കാണാം. നന്ദി, നമസ്കാരം.